ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി. നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് വെളുത്ത വാവ് പൗർണമി ദിവസം, മിഥുനമാസത്തിലെ പൗർണമി ദിവസം. സന്ധ്യാസമയത്ത് ഈ ഒരു കർമ്മം ചെയ്താൽ, വിളക്ക് വയ്ക്കുന്ന സമയത്ത് ഈ ഒരു കർമ്മം ചെയ്താൽ എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും സമൃദ്ധിയുമൊക്കെ വന്നു ചേരും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തുതന്നെയാണെങ്കിലും ഈ ഒരു ദിവസം ചെയ്യുന്ന കർമ്മത്തിന്, വിളക്ക് കൊളുത്തി ചെയ്യുന്ന ഈ ഒരു കർമ്മത്തിന് വളരെയധികം നല്ല ഫലങ്ങൾ തരുവാൻ സാധിക്കും. എങ്ങനെയാണ് ഈ കർമ്മം ചെയ്യേണ്ടത്, ഇതിൻ്റെ പൂർണ്ണ ഫലസിദ്ധി എങ്ങനെയാണ് ലഭിക്കുന്നത് എന്നൊന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി, ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടുനോക്കുക. ദിവസവുമുള്ള എൻ്റെ ഉപാസന ശക്തിയായ, എൻ്റെ എല്ലാ സങ്കല്പങ്ങളിലും ശക്തി സ്വരൂപിണിയായി എന്നും നിലകൊള്ളുന്ന ഭദ്രകാളി ദേവിയോടുള്ള പൂജയിലും പ്രാർത്ഥനയിലും സങ്കല്പത്തിലും താങ്കളുടെ ഉയർച്ചയ്ക്കും താങ്കളുടെ കുടുംബത്തിൻ്റെ അഭിവൃദ്ധിക്കും വേണ്ടിയുള്ള സങ്കല്പവും പ്രാർത്ഥനയും പൂജയിൽ ഉൾപ്പെടുന്നതായിരിക്കും. താങ്കളുടെ ഇതുവരെയുള്ള പിന്തുണയ്ക്ക് പ്രോത്സാഹനത്തിനും നന്ദി പറയുന്നു. വീണ്ടും താങ്കളുടെ ഭാഗത്തു നിന്നുള്ള ലൈക്കുകൾ പ്രതീക്ഷിക്കുന്നു. വെളുത്ത വാവ് ദിവസം പൗർണമി, ഈ ദിവസം സന്ധ്യാസമയത്ത് ചെയ്യുമ്പോൾ ഈ ഒരു കർമ്മത്തിൻ്റെ ഫലപ്രാപ്തി വലിയ തോതിൽ തന്നെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കും. വലിയ നേട്ടങ്ങളുണ്ടാകും. നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഏതൊരു ആഗ്രഹവും, ഇഷ്ടാഗ്രഹം, നടക്കാതെ നിൽക്കുന്ന ഏതൊരു കാര്യമാണെങ്കിലും അത് നിഷ്പ്രയാസം നടക്കാൻ ഈ ഒരു കർമ്മം കൊണ്ട് സാധിക്കും. അതിന് വേണ്ടത് നിങ്ങളുടെ പൂജാമുറിയിലോ ഈശ്വരൻ്റെ ചിത്രമുള്ള സ്ഥലത്തോ ആ ഭാഗമൊക്കെ നന്നായി വൃത്തിയാക്കി അഞ്ച് തിരിയിട്ട വിളക്ക് കൊളുത്തി വെച്ചുകൊണ്ട് ഈ ഒരു കർമ്മം ചെയ്യാം. അതിന് ഇഷ്ടദേവൻ്റെയോ മഹാവിഷ്ണു ഭഗവാന്റെയോ ശിവഭഗവാന്റെയോ ഗണപതി ഭഗവാന്റെയോ ദേവിയുടെയോ ഏത് ചിത്രത്തിന് മുന്നിലും ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. ഈ കർമ്മം ചെയ്യുമ്പോൾ ഈ ചിത്രത്തിൻ്റെ മുന്നിൽ ചമ്രം പണിഞ്ഞിരുന്നു കൊണ്ട് അതിനു മുന്നിൽ, നമ്മുടെ മുന്നിൽ വിളക്ക് കൊളുത്തി വെക്കേണ്ടത് ആവശ്യമാണ്. വിളക്ക് കൊളുത്തി വെക്കുമ്പോൾ അഞ്ചു തിരിയിട്ട വിളക്ക് കൊളുത്തി വെക്കാൻ ശ്രദ്ധിക്കണം. അതിൽ നെയ്യോ എണ്ണയോ യഥേഷ്ടം ഉപയോഗിക്കാം. ഈ കാര്യം ചെയ്തതിന് ശേഷം ഒരു ചുവന്ന പട്ട് എടുക്കുക. ചുവന്ന പട്ടെടുത്ത് വിളക്കിന് മുൻവശത്ത് നിലത്ത് വെച്ച് അതിനു മുന്നിൽ ചമ്രം പണിഞ്ഞിരുന്നിട്ട് വേണം ഈ ഒരു കർമ്മം ചെയ്യാൻ. ചുവന്ന പട്ടിൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. അത് സ്റ്റീലിൻ്റെയോ ചെമ്പിൻ്റെയോ പിച്ചളയുടെയോ ഒരു ഗ്ലാസ് എടുക്കുക. അതിൽ കുറച്ച് വെള്ളം നിറച്ച് അതിൽ ശുദ്ധമായ മഞ്ഞൾപ്പൊടി ഇട്ടുകൊണ്ട് അത് കലക്കി വയ്ക്കുക. അതിനുശേഷം മഞ്ഞൾ പൊടി ഇട്ട് കലക്കി വെച്ച വെള്ളത്തിൽ ഒരു ചെറുനാരങ്ങ വെള്ളത്തിൽ ഇട്ടുവെക്കുക. അതിനുശേഷം ഒരു കഷ്ണം പച്ചക്കർപ്പൂരം ഇടുക. കുറച്ച് പനിനീർ വെള്ളമുണ്ടെങ്കിൽ അതും ഈ വെള്ളത്തിലേക്ക് ഒഴിക്കാവുന്നതാണ്. ഇത് ചെയ്തതിന് ശേഷം ഭഗവാനോട് ഭക്ത്യാദരപൂർവം പ്രാർത്ഥിക്കുക. മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നടന്നു കിട്ടുന്നതിനും ഒന്നിലധികം ആഗ്രഹങ്ങളുണ്ടെങ്കിലും ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടിയും എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിൽ അത് മാറ്റി കിട്ടുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥന ചെയ്യുക. അതിനുശേഷം ഒരു ചെറിയൊരു തട്ടെടുത്ത് താലമെടുത്ത് അതിൽ കർപ്പൂരം ഇട്ട് ആരതി ഒഴിയുക. ഈ ഗ്ലാസിന് മുകളിൽ 3 തവണ ആരതി ഒഴിയുക. അതുപോലെ തന്നെ ഭഗവാന്റെ ചിത്രത്തിന് മുന്നിലും 3 തവണ ആരതി ഒഴിയുക. ഇതിന് ശേഷം 5 മിനിറ്റ് നേരം ഭഗവാന്റെ നാമങ്ങൾ, ധ്യാന ശ്ലോകം, സ്തുതികൾ, സഹസ്രനാമ സ്തോത്രം, ഇവ എന്ത് തന്നെയാണെങ്കിലും ഭഗവാന്റെയോ ദേവിയുടെയോ ഇഷ്ടദേവന്റെയോ ദേവിയുടെയോ നാമങ്ങൾ ഉരുവിടുക. 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ ഗ്ലാസ് എടുത്തുകൊണ്ട് ഈ വെള്ളം തെക്ക് കിഴക്ക് മൂലയിൽ ഒഴിക്കുക. അതിനുശേഷം നാരങ്ങ തെക്ക് കിഴക്ക് മൂലയിൽ ഒരു ചെറിയൊരു ചരട്, വെള്ളച്ചരടിൽ കോർത്ത് വീടിൻ്റെ മുൻവശത്ത് കെട്ടിത്തൂക്കി ഇടാവുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതൊരു ആഗ്രഹത്തിനും തടസ്സമായി നിൽക്കുന്ന ദോഷങ്ങളും ദുരിതങ്ങളുമൊക്കെ മാറുകയും നിങ്ങൾക്ക് ഐശ്വര്യസമ്പൂർണമായ ജീവിതം നയിക്കുന്നതിനും ഉയർന്ന രീതിയിലുള്ള ജീവിത രീതികൾ
ജീവിതഗതികൾ വന്നു ചേരുന്നതിനുമുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. എല്ലാം കൊണ്ടും നേട്ടത്തിലേക്ക് കുതിച്ചുയരാൻ ഈ നക്ഷത്രക്കാർ, ഏത് നക്ഷത്രത്തിൽപ്പെടുന്ന ആളുകളാണെങ്കിലും അവർക്ക് അതിനുള്ള സാധ്യത വരും. ഈ കാര്യം ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഭക്ത്യാദരപൂർവം വിശ്വാസപൂർവം ആചാരങ്ങൾ പാലിച്ചുകൊണ്ട് അർപ്പിച്ചുകൊണ്ട് ഭഗവാന് ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ പൂർണ്ണമായും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മത്തിനാണ് പൂർണ്ണഫലപ്രാപ്തി ലഭിക്കുക. അങ്ങനെ ചെയ്യുന്ന പക്ഷം പൂർണ്ണഫലസിദ്ധി വന്നു ചേരും. നമ്മൾ വിശ്വാസമില്ലാതെ താല്പര്യമില്ലാതെ ചെയ്യുന്ന കർമ്മത്തിന് ഫലം ലഭിക്കുകയില്ല. പൂർണ്ണമായും മനസ്സ് ഭഗവാനിൽ അർപ്പിച്ച് അല്ലെങ്കിൽ ദേവിയിൽ അർപ്പിച്ച് ഈ ഒരു കർമ്മം കൊണ്ട് എനിക്ക് മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്യുന്ന കാര്യത്തിന് മാത്രമേ ഇത്തരത്തിൽ പൂർണ്ണ ഫലസിദ്ധി ഉണ്ടാകുകയുള്ളൂ. ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പല മാറ്റങ്ങളും ജീവിതത്തിൽ വരുന്ന അവസ്ഥകളുണ്ടാകും എന്ന് മനസ്സിലാക്കാം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.